ഇന്ത്യ ഓസ്ട്രേലിയ പര്യടനത്തിന്റെ ആദ്യ ടെസ്റ്റ് മത്സരത്തിന് മുന്നോടിയായി രണ്ടാം ത്രിദിന പരിശീലന മത്സരമാണ് ഇന്ന് സിഡ്നി മൈതാനത്ത് നടന്നത്. പിങ് ബോളിലായിരുന്നു ഇന്നത്തെ മത്സരം. പക്ഷേ ആദ്യ ദിവസം അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയ 86 റൺസിന് പിന്നിലായി. മത്സരത്തിൽ ബൌളിംഗിലും ബാറ്റിംഗിലും ഒരുപോലെ തിളങ്ങി ബുംറ ആരാധകരുടെ മനം കവർന്നു. ടോസ് നേടി ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. പുജാരയ്ക്ക് പകരം മയങ്ക് അഗർവാളിന് അവസരം നൽകിയായിരുന്നു ഇന്ത്യ ഇറങ്ങിയത്. പക്ഷേ പ്രതീക്ഷ പോലെ ആയിരുന്നില്ല ഇന്ത്യയുടെ ബാറ്റിംഗ് നിര. മൂന്നാം ഓവറിൽ തന്നെ അഗർവാൾ രണ്ട് റൺസെടുത്ത് പുറത്തായി. പിന്നാലെ ഇറങ്ങിയ ശബ്മാ ഗില്ലും ക്രീസിലുണ്ടായിരുന്ന പൃഥ്വിഷായും ചേർന്ന് 63 റൺസിന്റെ കൂട്ടുകെട്ട് നേടിയെങ്കിലും 9th ഓവറിൽ സദർലാൻഡിന്റെ പന്തിൽ പൃഥ്വിഷയ്ക്ക് മുട്ടുകുത്തേണ്ടി വന്നു. 29 പന്തിൽ 40 റൺസെടുത്ത് വെടിക്കെട്ട് നടത്തിയാണ് പൃഥ്വിഷ പുറത്തായത്. തൊട്ടു പിന്നാലെ ഇറങ്ങിയ ഹനുമ വിഹാരി 15 റൺസെടുത്ത് പുറത്തായി. അതേ ഓവറിൽ 58 പന്തിൽ 43 റൺസെടുത്ത് ഗില്ലും പുറത്തായതോടെ ഇന്ത്യയുടെ ബാറ്റിംഗ് നിര തകർന്നു. നായകൻ അജിങ്ക്യ രഹാനെ ആകെ 4 റൺസ് മാത്രമേ നേടിയുള്ളൂ. ഋഷഭ് പന്ത് 5 റൺസും വൃദ്ധിമാൻ സാഹ 0 പുറത്തായി. 123 റൺസിൽ ഇന്ത്യക്ക് 9 വിക്കറ്റ് നഷ്ടമായി. ക്രീസിൽ മുഹമ്മദ് സിറാജും ജസ്പ്രീത് ബുംറയുമാണുള്ളത്. മത്സരം ഇന്ത്യ കൈവിട്ടിരുന്നു. പക്ഷേ ബുംറ സിറാജ് കൂട്ടുകെട്ട് ഇന്ത്യക്ക് ജീവൻ നൽകി. പ്രതീക്ഷിക്കാത്ത പ്രകടനമാണ് ഇരുവരുടെ കൂട്ടുകെട്ട് കാഴ്ചവെച്ചത്. ബുംറ 6-4 രണ്ട് സിക്സറും അടക്കം 57 പന്തിൽ 55 റൺസ് നേടി. ബുംറയുടെ കന്നി അർദ്ധ സെഞ്ചുറിയും കൂടിയാണിത്. സിറാജ് 34 പന്തിൽ 22 റൺസ് നേടി ഇന്ത്യയെ 194 റൺസിലെത്തിച്ചു. ബ്രേക്കിന് ശേഷം ഓസ്ട്രേലിയൻ ബാറ്റ്സ്മാൻമാരായ മാർക്കസ് ഹാരിസും ബേൺസും മറുപടി ബാറ്റിംഗ് ഇറങ്ങി. ബുംറയുടെ രണ്ടാം ഓവറിൽ തന്നെ ബേൺസിനെ 0 പുറത്താക്കി. പിന്നീട് മാഡിൻസനും ഹാരിസും ചേർന്ന് 40 റൺസിന്റെ കൂട്ടുകെട്ട് നേടിയെങ്കിലും മുഹമ്മദ് ഷമിയുടെ 13th ഓവറിൽ മാർക്കസ് ഹാരിസിന് മുട്ടുകുത്തേണ്ടി വന്നു. പിന്നാലെ ഇറങ്ങിയ മക്ഡർമോട്ടിനെയും അതേ ഓവറിൽ ഷമി പുറത്താക്കി കളി ഇന്ത്യയുടെ കൈക്കലാക്കി കൊടുത്തു. ഇന്ത്യയുടെ ബാറ്റിംഗ് നിര ദയനീയമാണെങ്കിൽ ഓസ്ട്രേലിയയുടെ അതിനേക്കാളും ദയനീയമായിരുന്നു. ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ ഓസ്ട്രേലിയയെ 108 റൺസിൽ ഓൾഔട്ടാക്കി ഇന്ത്യ 86 റൺസിന്റെ ലീഡ് നേടിയെടുത്തു. ബൌളിംഗിൽ മുഹമ്മദ് ഷമിയും നവദീപ് സൈനിയും 3 വിക്കറ്റുകൾ വീതം നേടി. ജസ്പ്രീത് ബുംറ രണ്ട് വിക്കറ്റും മുഹമ്മദ് സിറാജ് ഒരു വിക്കറ്റും നേടി തിളങ്ങി നിന്നു. രണ്ട് ഇന്നിംഗ്സും ആദ്യ ദിവസത്തിൽ തന്നെ കഴിഞ്ഞു. സിഡ്നി സ്റ്റേഡിയത്തിൽ ഇന്ന് ഇന്ത്യൻ ബൌളർമാരുടെ ദിവസമായിരുന്നു. ബാറ്റിംഗിൽ 55 റൺസും ബൌളിംഗിൽ 2 വിക്കറ്റും നേടി ഇന്നത്തെ മികച്ച താരമായി ബുംറ മാറി.